അന്ത്യമാം കാലത്തു വന്നൊരു നാഥന്റെ അഹ്മദാം പുണ്യപ്രവാചകരെ, സൂര്യനെ പോലും അതിശയിപ്പിക്കുമാ വീര്യത്താൽ ഹൃത്തം വിളങ്ങിയല്ലോ. ചിത്തത്തിൽ അങ്ങു തൻ തേജസ്സതോർക്കുമ്പോൾ നൊമ്പരക്കൂരിരുൾ മായുമല്ലോ. പാരിലങ്ങേറ്റം പ്രഭാവമായി വന്നൊരു നേരിൻ്റെ മുത്തൊളി തന്നെയല്ലോ. ആദമിൻ മക്കളിൽ ഏറ്റവും ചന്തമേറിടുന്ന സുന്ദര രൂപമല്ലോ. തൂമുത്തുപോലും അതിശയിക്കത്തക്ക തന്മയ കാന്തിയാൽ വാഴുമല്ലോ. ധന്യമായോരോരോ മൊഴികളും പെയ്യവേ ജ്ഞാനത്തിൻ നിർമ്മലധാരയായി, മാനസത്തട്ടിലെ ദൈവീക വിദ്യയോ മാറാത്ത മൃതത്തിൻ തീർത്ഥമായി. ആഴിയുമേഴുലകങ്ങൾ തിരഞ്ഞാലും ആയുള്ള പോലാരെ കണ്ടെത്തിയിടും. ലോകബന്ധങ്ങളെ ലേശവും ചിന്താതെ ലോകൈകനാഥനായി ജീവിച്ചവൻ, നാഥൻ അങ്ങയ്ക്കായി നൽകിയ ദീപമോ നീതിയോടെരിയുന്ന സത്യദീപം. ആഞ്ഞടിക്കുന്നൊരു പേമാരി തന്നിലും അണയാതെ നിൽക്കുമാ പുണ്യജ്യോതി. യജമാനനാണേലും എളിയവർ തന്നെ ദാസനായി വാണൊരു പുണ്യപൂമാൻ, രാജാധിരാജനായി വാഴുമ്പോഴും ദീനർ കങ്ങേകി താങ്ങായി തൻ കൈകളും. പെറ്റുമ്മ നൽകുന്ന വാത്സല്യത്തെക്കാളും ഉറ്റതാമങ്ങുതൻ ഔദാര്യങ്ങൾ, മർത്യന്നു സിദ്ധിച്ചൊരത്യന്തം പാവന തീർത്ഥവുമായങ്ങ് വന്നുവല്ലോ. അശരണർക്കെന്നും കരുണതൻ തണലായി അരികിലായി നിൽക്കും സഹായദീപം. തിങ്കളും സൂര്യനും തോറ്റുപോമത്രമേൽ തങ്കനിലാവോത്ത തിരുവദനം. ആ പാദമേറ്റൊരാ മണ്ണിലെ ഗന്ധമോ അമ്പറും കസ്തൂരിയും തോൽക്കുന്നു. ആകാശഗോളങ്ങൾ അമ്പരന്നു നിൽക്കും ആ മുഖകാന്തിതൻ ശോഭ കണ്ട്. ആവോളം നിൻ ചാരെ വന്നണഞ്ഞിടുവാൻ ആത്മാവിലൂറുന്ന മോഹമല്ലോ. ആകാശം താണ്ടിയുമാ പുണ്യസന്നിധി പുൽകാൻ കൊതിക്കുന്നു ഞാനെപ്പോഴും. എന്നിലുണ്ടായിരുന്നെങ്കിൽ ചിറകുകൾ എന്നേ പറന്നങ്ങ് ഞാൻ വന്നേനെ. നിൻ തിരുമൂറ്റമണഞ്ഞിടാൻ സത്വരം വിണ്ണിൽ ഗമിച്ചങ്ങ് ഞാൻ ചെന്നേനേ.